إلى حضرة روحي أشرف المرسلين محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم أفضل الذكر. لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم. عليها نحيا وعليها نموت وعليها نبعث إن شاء الله. أستاذ برنا ذكر هذا أسماء الحسنى لطيف يا لطيف അത് 119 199 അതിൻ്റെ ആദതാണ്. അതിന് വലിയ പ്രാധാന്യമുള്ളതാണ്. പല ഉസ്താദുമാരുടെ ജാതത്തുള്ളതാണ്. അതായിക്കോട്ടെ അല്ലേ. അതിപ്പോൾ തന്നെ നമുക്ക് തുടങ്ങാം. 129. യാ ലത്തീഫ് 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 يا لطيف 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 يا لطيف
يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف എല്ലാവരും നന്നായി ആമീൻ ചൊല്ലണം. 40 മൂമിനുകൾ ഒരു മജ്‌ലിസിൽ ഒരുമിച്ചുകൂടി ആ ദുആക്കുത്തരം കിട്ടുന്ന കുറേ ആളുണ്ട്, ഒരാൾ ഉറപ്പാണ്. അപ്പോൾ ഒരുപാട് ആളുണ്ട്, ആര് ദുആക്കുന്നത് ആരോ ആകട്ടെ, ആമീൻ പറയുന്നവരുടെ കൂട്ടത്തിൽ ദുആക്കുത്തരം കിട്ടുന്ന ഒരുപാട് ആളുള്ളതാണ്. അപ്പുറം ധാരാളം ഉമ്മമാർ ഉമ്മാമ്മമാർ ഒക്കെ എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ ചൊല്ല. അത് പറയുന്നത് ദുആക്കുന്നത് ദുആക്കുത്തരം കിട്ടുമെന്ന് ഉറപ്പിച്ചിട്ട് ദ്വാരക്കണമെന്നാണ്. ഉദവല്ലാഹ ബാന്തു മൂക്കിനുവന ബില്ല് ജാപത്തിൽ, നിങ്ങൾ ദ്വാരക്ക് ദുആക്കുത്തരം കിട്ടുമെന്ന് ഉറപ്പിച്ച് ദ്വാരക്കണമെന്നാണ്. നിങ്ങൾ ദ്വാരക്ക് ഞാൻ ഉത്തരം ചെയ്യാൻ അല്ല പറഞ്ഞുവല്ലേ, അപ്പം നല്ല ഉറപ്പിച്ച് എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ ചൊല്ല. അല്ല സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹിറബ്ബിൽആലമീൻ حمدا كثيرا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترضى اللهم صل وسلم وشرف وكرم ومجد وعظم وبارك وانعم على سيدنا ومولانا وشفيعنا ووصيلتنا وقرة اعيننا وهادينا وفاخرنا وذخرنا ومنجانا وملجانا محمد وعلى آله وصحبه وتباعه عدد ما في علم الله صلاة دائمة بدوام ملك الله صلاة تكون لك رضا ولحقه أداء واحفظنا بها من جميع الأشرار واحفظنا بها من جميع الأشرار وحسن بها ختامنا يا خالق الليل والنهار اللهم حسن بها ختامنا يا خالق الليل والنهار اللهم حسن بها ختامنا يا خالق الليل والنهار اللهم أثبنا بمحض فضلك وكرمك وجودك على ما قرأنا وعلى ما صلينا على نبيك نبي الرحمة وشفيع الأمة وعلى ما قلنا من قول لا إله إلا الله وأوصل اللهم ذلك الثواب إلى حضرة روح سيدنا ومرشدنا وشفيعنا محمد صلى الله عليه وسلم اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد وإلى حضرات أرواح جميع الأنبياء والأولياء والعلماء والشهداء والصالحين وإلى حضرات أرواح أهل بدر رضي الله عنهم وإلى حضرات روح محيي الدين عبد القادر الجيلاني قدس الله سره اللذيذ وإلى حضرات روح محيي الدين عبد القادر الثاني قدس الله سره اللذيذ وإلى حضرات أرواح سائر مشايخنا قدس الله أسرارهم اللهم زدهم شرفا على شرفهم وعزا على عزهم وفضلا على فضلهم اللهم انفعنا بعلومهم وبركاتهم وأسرارهم في الدين والدنيا والآخرة إنك على كل شيء قدير وإلى حضرات أرواح آبائنا وأمهاتنا وإخوتنا وأخواتنا وأساتذتنا وسائر أقربائنا
وإلى حضرات أرواح من دفنوا في مقبرة هذه القرية وإلى حضرات أرواح جميع المؤمنين. اللهم اغفر لنا ولهم، اللهم اغفر لنا ولوالدينا وأولادنا وإخوتنا وأخواتنا وأعمامنا وعماتنا وأخوالنا وخالاتنا ومشايخنا وصحابنا وأزواجنا ومهابنا وأهل بدنا وبد آبائنا وذوي الحقوق علينا ومن أوصانا بالدعاء ومن أحسن إلينا ومن ظلمناه أو أسأنا إليه أو أهاتت به شفقة قلوبنا وجميع المسلمين والمسلمات. اللهم فعل بنا وبهم عاجلا وآجلا في الدين والدنيا والآخرة ما أنت له أهل، ولا تفعل بنا يا مولانا ما نحن له أهل، إنك حليم جواد غفور رؤوف رحيم. اللهم اشفنا واشفيهم واشف من أوصانا بالدعاء شفاء لا يغادر سقما ولا ألما. اللهم اقض حوائجنا وحوائجهم وحوائج من أوصانا بالدعاء يا رب العالمين. اللهم سلمنا وإياهم من الآفات والآهات والبليات والمصائب والمحن والفتن ما ظهر منها وما بطن، ومن سوء الأمراض وسوء القضاء وشماتة الأعداء. اللهم اجعل كيد من كادنا في نهره، ومكر من مكر بنا عائدا عليه، وحفرة من حفر لنا حفرة واقيا هو فيها، ومن نصب لنا سبقة الخداع اجعله يا سيدي مسوقا إليها ومصادا فيها وعصيرا لديها. اللهم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا. اللهم أصلح لنا شأننا كله ولا تكلنا إلى أنفسنا طرفة عين. اللهم أصلحنا بما أصلحت به عبادك الصالحين. اللهم اجعلنا من عبادك الصالحين. اللهم وفقنا للتعلم والتعليم علما نافيا في الدارين، ولزيارة الحرمين الشريفين مع العافية والسلامة، إنك على كل شيء قدير. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب العالمين يا نادى نند محلا يا فضل وند نند أسماء الحسنى حق وند اسم العظم نند بركة وند أرحم الراحمين يا رب نند إلا أنبياء أولياء علماء شهداء صالحين نبرد بركة وند അർഹമർ റഹീമീന റബ്ബേ, ഇവിടെ നിന്റെ ഖുർആൻ കൈമാറാൻ വേണ്ടി നടത്തുന്ന സ്ഥാപനങ്ങൾ റഹ്മാനെ, അതിന് അതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെ ദേഹം കൊണ്ടോ ധനം കൊണ്ടോ ആര് എന്ത് ഒത്താശ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നീ മക്ബൂലാക്കണേ റഹ്മാനെ. ആ മഹത്തായ അമലിൻ്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പിയ്യണേ റഹ്മാൻ. വലിയ വലിയ ദോഷങ്ങൾ ചെയ്തു പോയവരാണ് റഹ്മാനെ, ഞങ്ങളത് സമ്മതിക്കുന്നു റബ്ബേ. ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളിൽ ഞങ്ങൾ അങ്ങേയറ്റ ഖേദിക്കുന്നു റഹ്മാനെ. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾ ഒരു ദോഷവും ചെയ്യില്ല റഹ്മാനെ. നീ ഇത് ഞങ്ങൾക്കതിന് നീ തോഫീക്ക് തരണേ റഹ്മാനെ. അർഹമുർ റഹീമീന റബ്ബേ, ഇത് ഞങ്ങൾ നസുഹായ തോബയായി സ്വീകരിക്കണേ റഹ്മാൻ. റബ്ബുൽ ആലമീന നാഥ, ഞങ്ങൾ ഞങ്ങളെ മാതാപിതാക്കൾ സഹോദര സഹോദരിമാർ ഉസ്താദുമാർ സുഹൃത്തുക്കൾ ഭാര്യ മക്കൾ ബന്ധുമിത്രാദികൾ ഞങ്ങളുമായി പല വിധത്തിലും ബന്ധപ്പെട്ടവർ എല്ലാവരുടെയും ചെറുതും വലുതുമായ സകല ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പിയ്യണേ റഹ്മാൻ. ഈ പറയപ്പെട്ട കൂട്ടത്തിൽ ചിലരും മരിച്ചു പോയിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഉമ്മ മരിച്ചുപോയവരുണ്ട് റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടി വലിയ കഷ്ടപ്പാട് സഹിച്ചവർ റബ്ബേ, ഞങ്ങൾ പള്ളിയിൽ വെച്ച് നടന്നവർ റഹ്മാനെ, ഞങ്ങൾക്ക് പാല് തന്ന് വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം വാരി തന്നവർ റബ്ബേ, ഞങ്ങളുടെ കാഷ്ടവും മൂത്രവും ഒക്കെ സ്വന്തം കൈകൊണ്ട് വൃത്തിയാക്കിയവർ റബ്ബേ, എത്രയോ രാത്രി ഞങ്ങൾക്ക് വേണ്ടി ഉറക്കുകഴിഞ്ഞവർ റഹ്മാനെ, ഞങ്ങളെ ഉമ്മമാർക്ക് നീ കൃപ ചെയ്യണേ റഹ്മാനെ. അവർ ചെറുപ്പത്തിൽ ഞങ്ങളെ പോറ്റി വളർത്തിയതുപോലെ അവർക്ക് നീ കൃപ ചെയ്യണേ റഹ്മാനെ. അവരിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ പരലോക ജീവിതം സുഖകരമാക്കി കൊടുക്കണേ റഹ്മാനെ. ആലം ബർസഖിലുള്ള ജീവിതം വളരെ സന്തോഷമുള്ളതാക്കണേ റഹ്മാനെ.
റബ്ബെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഉപ്പ മരിച്ചു പോയവരുണ്ട് റഹ്മാൻ, ഞങ്ങൾക്ക് വേണ്ടി വലിയ കഷ്ടപ്പാട് സഹിച്ചവർ. റഹ്മുറഹിമീന റബ്ബേ, ഞങ്ങളുടെ ഉപ്പമാർ ചെറുപ്പത്തിൽ ഞങ്ങളെ പോറ്റി വളർത്തിയതുപോലെ അവർക്ക് കൃപ ചെയ്യണേ റഹ്മാനേ. അവരിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ കബറുകൾ സ്വർഗത്തിൻ്റെ തോപ്പുകളാക്കി കൊടുക്കണേ റഹ്മാൻ. ആലം ബർദഖിലുള്ള അവരുടെ ജീവിതം വളരെ സന്തോഷമുള്ളതാക്കണേ റഹ്മാനും. അറഹമു റഹിമീന റബ്ബെ, ഞങ്ങളുടെ മഹാന്മാരായ ഉസ്താദുമാർ പലരും മരിച്ചുപോയി റഹ്മാനെ. ഞങ്ങൾക്ക് ഇസ്ലാംകാരെയും ഇമാംകാരെയും പഠിപ്പിച്ചവർ, നിസ്കരിക്കാനും നോമ്പാക്കാനും പഠിപ്പിച്ചവർ റബ്ബേ, ഞങ്ങളെ ഈ കോലത്തിലാക്കിയവർ റഹ്മാനെ, വലിയ കഷ്ടപ്പാട് ഞങ്ങൾക്ക് വേണ്ടി സഹിച്ചവർ റഹ്മാനെ, നീ അവർക്ക് കൃപ ചെയ്യണേ റഹ്മാനെ. അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നാഫിയായ ഇൽമ് തരണേ റഹ്മാനെ, ഇൽമിൻ്റെ ഖാദിമീങ്ങളാക്കണേ റഹ്മാനെ, ഇൽമിൻ്റെ അഹലുകാർ, ഇൽമിൻ്റെ സ്ഥാപനങ്ങൾ, അത് സഹായിക്കാനും ബഹുമാനിക്കാനും തോഫീക്ക് നൽകണേ റഹ്മാന്, ഇൽമ് കൊണ്ടുള്ള ഇസ്തിഖാലിന് തോഫീക്ക് തരണേ റഹ്മാന്, അവസാനത്തെ വീർപ്പ് വരെ ഇൽമ് കൊണ്ടുള്ള ഇസ്തിഖാലിന് തോഫീക്ക് തരണേ റഹ്മാന്, അത് സാധിക്കാത്ത അവസ്ഥ വന്നു പോകുന്നതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാന്. റബ്ബെ, ഞങ്ങൾ പലരുടെയും ഉപ്പാപ്പമാർ, ഉമ്മാമ്മമാർ, കാരണവന്മാർ, ഇളയാപ്പമാർ, മൂത്താപ്പമാർ, റബ്ബെ നിന്നോട് എണ്ണി എണ്ണി പറയേണ്ടതില്ല റഹ്മാനെ. ചില പുരുഷന്മാർ, ഭാര്യമാർ, ചില സ്ത്രീകളുടെ ഭർത്താക്കൾ, ചിലരുടെ മക്കൾ ഒക്കെ മരിച്ചു പോയവരുണ്ട് റഹ്മാനെ. അതുപോലെ അർഹമുർ റാഹിമീന റബ്ബെ, ഇങ്ങനെയുള്ള മജ്ലിസുകളിൽ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടി എത്രയോ ആളുകൾ മൺമറിഞ്ഞു പോയി റബ്ബെ. ഞങ്ങളെ കാണുമ്പോൾ ദ്വാരക്കണമെന്ന് പറയുന്ന പലരും മരിച്ചുപോയി റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബെ, ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്തവർ, ഒന്നിച്ച് ഭക്ഷണം കഴിച്ചവർ, ഒന്നിച്ച് നോമ്പ് പറഞ്ഞവർ ഒക്കെ മരിച്ചുപോയ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അതിലെല്ലാം ഉപരി റബ്ബെ, ഞങ്ങൾ ഉസ്താദുമാർ, മുഅല്ലിമുകൾ, മുതഅല്ലിമുകൾ എന്നൊക്കെ പറയപ്പെടുന്നവർക്ക് പഠിക്കാനും പഠിപ്പിക്കാനും പല ഒത്താശകൾ ചെയ്തു തന്നവർ റഹ്മാന്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കി തന്നവർ, ഭക്ഷണം തന്നവർ, വസ്ത്രം നൽകിയവർ, കിതാബ് വാങ്ങിത്തന്നവർ റബ്ബേ, പല സഹായവും ചെയ്തവർ റഹ്മാനെ. ആ കൂട്ടത്തിൽ എല്ലാം മൺമറിഞ്ഞു പോയവരുണ്ട് റഹ്മാനെ. റബ്ബ, ഈ പറയപ്പെട്ടവരുടെ, മരിച്ചുപോയവരുടെ കബറിലുടെ അവസ്ഥ എന്താ ഞങ്ങൾ അറിയില്ല റഹ്മാനെ. നീ അല്ലാതെ വേറെ ആരും കാണാനും കേൾക്കാനും ഇല്ലാത്ത ആ സ്ഥലം, കബറിൽ വെച്ച് ആരെങ്കിലും വല്ല വിഷമവും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അർഹമുർ റഹീമീന റബ്ബേ, അവരെ സകല വിഷമങ്ങളും തീർത്തു കൊടുക്കണേ റഹ്മാനെ. നീ പോർത്തു കൊടുക്കണേ റഹ്മാനെ, മാപ്പ് ചെയ്യണേ റഹ്മാനെ, ഈത്തുക്ക് ചെയ്ത് വിടണേ റഹ്മാനെ. അവരിൽ നിന്ന് സുഖം അനുഭവിക്കുന്നവരുടെ സുഖം നാൾക്ക് നാൾ നീ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണേ റഹ്മാനെ. അർഹമുർ റഹീമീന റബ്ബേ, ഈ പറയപ്പെട്ട കൂട്ടത്തിൽ ഹയാത്തുള്ളവർ റബ്ബേ, ഞങ്ങളിൽ പലരുടെയും മാതാപിതാക്കൾ, സഹോദര സഹോദരിമാർ, ഉസ്താദുമാർ, ഭാര്യ, മക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ റബ്ബേ, പല വിധത്തിൽ നിൻ്റെ ദീനിനെ സഹായിച്ചവർ റഹ്മാന്, അവർക്കൊക്കെ നീ കൃപ ചെയ്യണേ റഹ്മാന്. അവരെല്ലാം കൂട്ടത്തിൽ പല രോഗികളുമുണ്ട് റഹ്മാന്, നീ ശിഫ നൽകണേ റഹ്മാന്, എല്ലാവർക്കും ആരോഗ്യം കൊടുക്കണേ റഹ്മാന്, ദീർഘായുസ് നൽകണേ റഹ്മാന്, എല്ലാ കാര്യത്തിലും ക്ഷേമവും ഐശ്വര്യവും നൽകണേ റഹ്മാന്. അർഹമുർ റഹീമീന റബ്ബേ, നിന്റെ മഹദായ ഫദ്ല് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും സുഖത്തിലും സന്തോഷത്തിലുമാക്കണേ റഹ്മാന്. അർഹമുർ റഹീമീന റബ്ബേ, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയവർ, പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ റബ്ബേ, പല ഉദ്ദേശങ്ങൾ ആവശ്യങ്ങളുണ്ട് റഹ്മാന്, എല്ലാം എനിക്ക് നന്നായി അറിയ റബ്ബേ. ഞങ്ങളുടെയൊക്കെ നല്ല ഉദ്ദേശങ്ങൾ നീ എളുപ്പത്തിൽ സാധിപ്പിക്കണേ റഹ്മാൻ. പല രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, നീ ശിഫ നൽകണേ റഹ്മാൻ. നിന്റെ ശിഫയല്ലാതെ ശിഫയില്ല, നീ ശിഫ നൽകണേ റഹ്മാൻ. ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയ കൂട്ടത്തിൽ വയസ്സന്മാരായ സ്ത്രീ പുരുഷന്മാർ റഹ്മാനെ, നീ കൃപ ചെയ്യണേ റഹ്മാനെ. അർഹമുർ റഹീമീന റബ്ബേ, വലിയ വലിയ ആപത്തുകൾ, അപകടങ്ങൾ തട്ടിപ്പോകുന്നത് റുക്കൂഇ ചെയ്യുന്ന വയസ്സന്മാരെ കൊണ്ട് റഹ്മാനെ, അതിനുള്ള വയസ്സന്മാർക്ക് നീ കൃപ ചെയ്യണേ റഹ്മാൻ. ആരോഗ്യം നൽകണേ റഹ്മാന്, ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകണേ റഹ്മാന്, നന്നായി നിസ്കരിക്കാൻ, റുക്കൂഇ ചെയ്യാൻ, സുജൂദ് ചെയ്യാൻ തോഫീക്ക് നൽകണേ റഹ്മാൻ, ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാൻ. റബ്ബെ, ഞങ്ങൾ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ചെറുപ്പക്കാർ, യുവാക്കൾ റഹ്മാനെ, ഇങ്ങനെ പല സദസ്സുകളിലും ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാറുള്ള യുവാക്കൾ, ചെറുപ്പക്കാർ റബ്ബേ, ഞങ്ങളുടെ നാട്ടുകാർ, സ്നേഹിതന്മാർ, സുഹൃത്തുക്കളായ യുവാക്കൾ റബ്ബേ, ഇങ്ങനെയുള്ള സദസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി വലിയ അത്യധ്വാനം ചെയ്യുന്ന യുവാക്കൾ, വളണ്ടിയർമാരായും മറ്റും പ്രവർത്തിക്കുന്നവർ, ഭക്ഷണം പാകുന്ന ചെയ്യുന്നവർ റഹ്മാനേ, ഇവർക്കെല്ലാം നീ കൃപ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ യുവാക്കളെ സ്വാലിഹ്യങ്ങളാക്കണേ റഹ്മാനെ, നല്ലവരാക്കണേ റഹ്മാനെ, കുരുത്തം കെട്ടവരാക്കല്ല റഹ്മാനെ, വഴിതെറ്റിയവരാക്കല്ല റഹ്മാനെ. അർഹമുർ റഹീമീന റബ്ബേ, ഞങ്ങളെ യുവാക്കളെ നല്ല യോഗ്യരാക്കണേ റഹ്മാനെ, ഞങ്ങളെ മക്കൾക്ക് നേതാക്കളില്ലാത്ത അവസ്ഥ വന്നു പോകുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ.
ഞങ്ങളെ യുവാക്കളെ നല്ല നേതാക്കളാക്കണേ റഹ്മാനെ. റബ്ബുൽ ആലമീനായ നാഥ, ജോലിയില്ലാത്തവർക്ക് മാന്യമായ ജോലി നൽകണേ റഹ്മാനെ. പല യുവാക്കളും വിദേശങ്ങളിൽ പോകാൻ ആശിച്ചുകൊണ്ട് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. ഈ മജ്ലിസിലും അത്തരക്കാരുണ്ട് റബ്ബേ. നിന്റെ മഹദായ പദകൊണ്ട് അതൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. നീ എളുപ്പമാക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് മാന്യമായ ജോലി നൽകണേ റഹ്മാനെ. അറഹമുറാഹിമീനായ റബ്ബേ. ചില യുവാക്കൾ ഇണകളെ ആശിച്ചുകൊണ്ട് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. ഈ സദസ്സിലും അത്രയും യുവാക്കളുണ്ട് റബ്ബേ. അനുയോജ്യമായ ഇണകൾ നൽകണേ റഹ്മാനെ. എല്ലാറ്റിലും ഉപരി ദീനിൻ്റെ ഖാദിമീങ്ങളാക്കണേ റഹ്മാനെ. ഒരു തരം യുവാക്കൾക്ക് അർശിൻ്റെ തണല് കിട്ടുമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഞങ്ങളെ യുവാക്കൾ പെടുത്തണേ റഹ്മാനെ. അറഹമുർ റാഹിമീനായ റബ്ബേ. ഞങ്ങളെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഉമ്മപങ്ങന്മാർ സ്ത്രീകൾ റഹ്മാനെ, അതുപോലെ ഞങ്ങളുടെയൊക്കെ വീട് കുടികളിൽ താമസിക്കുന്ന ഞങ്ങളുടെ ഉമ്മമാർ, പങ്ങന്മാർ, ഭാര്യമാർ, മക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾ റഹ്മാനെ, നീ കൃപ ചെയ്യണേ റഹ്മാനെ. സാലിഹത്തുകളാക്കണേ റഹ്മാനെ. ആഖിറുസ്സമാൻ്റെ ഫിത്നകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ആഖിറുസ്സമാനിൽ സ്ത്രീകളിൽ നിന്നുണ്ടാകുന്ന ഫിത്നകളെ തൊട്ട് നിന്റെ ഹബീബായ നബി മുന്നറിയിപ്പ് നൽകി റബ്ബേ. അതൊക്കെ പുനർന്നുകൊണ്ടിരിക്കുന്ന കാലം റബ്ബേ. ഞങ്ങളുടെ ഉമ്മപങ്ങന്മാരെ നീ കാക്കണേ റഹ്മാനെ. നീ കാക്കണേ റഹ്മാനെ. സാലിഹത്തുകളാക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീനായ റബ്ബേ. അവർ എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. രോഗങ്ങളെ തൊട്ടൊക്കെ ശിഫ നൽകണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഉമ്മപങ്ങന്മാർ നീ കൃപ ചെയ്യണേ റഹ്മാനെ. അവരെ നല്ല ഉദ്ദേശങ്ങളൊക്കെ എളുപ്പത്തിൽ സാധിപ്പിക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബേ. ദോഷങ്ങളെ തൊട്ടൊക്കെ മാപ്പ് കൊടുക്കണേ റഹ്മാനെ. എല്ലാറ്റിലും ഉപരി റബ്ബേ, നാളെ സ്വർഗത്തിൽ ഫാത്തിമ ബീവി, ഖദീജ ബീവി, ആയിഷ ബീവി തുടങ്ങിയുള്ള മഹതികളോടൊപ്പം സന്തോഷത്തോടെ കഴിച്ചു കൂട്ടാൻ തോഫീക്ക് നൽകണേ റഹ്മാൻ. റബ്ബേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള കുഞ്ഞു മക്കൾ റഹ്മാനെ, ഞങ്ങളുടെയൊക്കെ മക്കളെ സാലിഹിങ്ങളാക്കണേ റഹ്മാനെ. ദുനിയാവിൽ ആഖിറത്തിൽ ഉപകരിക്കുന്നവരാക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബേ. പലരും മക്കളുടെ കാര്യത്തിൽ ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട് റബ്ബേ. കുരുത്തം കെട്ടുപോയത് കൊണ്ട് ദ്വാരക്കാൻ പറഞ്ഞവർ അർഹമുർ റാഹിമീന റബ്ബേ. അവരൊക്കെ സാലിഹ്യങ്ങളാക്കണേ റഹ്മാനെ. ഞങ്ങളീ അവരെയും മക്കളെ സാലിഹ്യങ്ങളാക്കണേ റഹ്മാനെ. സകല കുരുത്തക്കേടിൽ നിന്നും നീ അവരെ സലാമത്താക്കണേ റഹ്മാനെ. ദുനിയാവിൽ ആഖിറത്തിൽ ഉപകരിക്കുന്നവരാക്കി തരണേ റഹ്മാനെ. റബ്ബേ, പലരും മക്കളുടെ ആരോഗ്യത്തിന് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട് റബ്ബേ. ആ കൂട്ടത്തിൽ ചെറിയ കുഞ്ഞുങ്ങൾ പോലും റഹ്മാനെ, പല രോഗങ്ങളിൽപ്പെട്ടവർ റബ്ബേ, പ്രഷർ, അതുപോലെ ഷുഗർ, ബ്ലഡ് ക്യാൻസർ, നടക്കാത്തത്, ഇരിക്കാത്തത്, തളർന്നു പോയത് റഹ്മാനെ, കഴുത്തുറക്കാത്തത്, സംസാരിക്കാത്തത്, കാഴ്ചയില്ലാത്തത്, അവസ്മര രോഗി റബ്ബേ. പല രോഗം ബാധിച്ച മക്കൾ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. നീ ശിഫ നൽകണേ റഹ്മാൻ. ചെറിയ മക്കൾക്ക് ക്യാൻസർ റഹ്മാനെ. ഈ മജ്ലിസിൽ, ഈ സ്റ്റേജിൽ വെച്ചൊക്കെ അതിനു വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു റഹ്മുർ റഹീമീന റബ്ബേ. ആ മക്കൾക്കൊക്കെ ശിഫ കൊടുക്കണേ റഹ്മാനെ. സകല രോഗങ്ങളെ തൊട്ട് ശിഫ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നല്ല ആരോഗ്യമുള്ള മക്കളാക്കണേ റഹ്മാനെ. അർഹമുർ റഹീമീന റബ്ബേ. ഞങ്ങളുടെ ആൺമക്കൾ, പെമ്മക്കളൊക്കെ പലതും പഠിക്കുന്നവരുണ്ട് റബ്ബേ. എന്ത് പഠിക്കുന്നു? ഉയർന്ന സ്ഥാനത്തെത്തിക്കണേ റഹ്മാൻ. നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും കൊടുക്കണേ റഹ്മാൻ. അർഹമുർ റാഹിമീന റബ്ബേ. ചില മക്കൾ പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവർ അതുപോലെ റബ്ബേ, ഞങ്ങളുടെ പലരുടെ സുഹൃത്തുക്കളുടെയും മക്കൾ അവരുടെയൊക്കെ പരീക്ഷകളിൽ നല്ല മാർക്കോടെ ജയിക്കാൻ ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട് റബ്ബേ. അത് ആരൊക്കെ എനിക്കറിയ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബേ. നിന്റെ മഹദായ പദവി കൊണ്ട് നല്ല മാർക്കോടെ ജയിക്കാൻ തോഫിക്ക് കൊടുക്കണേ റഹ്മാനെ. നല്ല ഉയർന്ന സ്ഥാനത്തെത്തിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചിലരുടെ മക്കൾ ബിസിനസ്സുകളിലാണ്, വിദേശങ്ങളിലാണ്, എവിടെ ആയാലും ഉയർന്ന സ്ഥാനത്തെത്തിക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീനായ റബ്ബേ. ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ നന്നാക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീനായ റബ്ബേ. ഇവിടെ നിന്റെ ഇൽമ് പഠിപ്പിക്കാനുള്ള ഈ സ്ഥാപനം റബ്ബേ, ഇതിനെ നീ നാൾക്ക് നാൾ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലെത്തിക്കണേ റഹ്മാനെ. റബ്ബേ, ഇതിന് ആര് ദേഹം കൊണ്ടോ ധനം കൊണ്ടോ ഇതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെ എന്ത് ഒത്താശകൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അതിൻ്റെ ബറക്കത്തുകൊണ്ട് നീ അവരെ സഹായിക്കണേ റഹ്മാനെ. നീ അവരെ സഹായിക്കണേ റഹ്മാനെ. അവരെ സകല നല്ല ഉദ്ദേശങ്ങളും എളുപ്പത്തിൽ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരിൽ പല രോഗികൾ റഹ്മാനെ ശിഫ നൽകണേ റഹ്മാനെ. അവർക്കും കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. ആരോഗ്യത്തിൽ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. ആയുസിൽ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. മുതലിൽ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ.
എന്തെല്ലാം നീ നൽകിയിട്ടുണ്ടോ അതിലൊക്കെ നിയമത്തും ബറക്കത്തും ഏറ്റിയേറ്റി കൊടുക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീനായ റബ്ബ്, ഈ സദസ്സിൽ വെച്ച് തേൻ വിതരണം ചെയ്തു റഹ്മാനെ. ആ തേൻ മുമ്പിൽ വെച്ചിട്ട് ഞങ്ങൾ കൈകൾ ഉയർത്തി നിന്റെ ഹബീബായ നബിയുടെ പേര് സലാത്തിയല്ലി റഹ്മാനെ, അത് നല്ല മരുന്നാക്കി തരണമെന്ന് നിന്നോട് പറഞ്ഞു റഹ്മാനെ. നീ ഞങ്ങളെ മടക്കൂല, ഞങ്ങൾ ഉറപ്പിക്കുന്ന റഹ്മാനെ. അർഹമുർ റാഹിമീനായ റബ്ബ്, ആ തേനുകൾ നല്ല മരുന്നാക്കി തരണേ റഹ്മാൻ, സിദ്ധ ഔഷധമാക്കണേ റഹ്മാന്. ഒരല്പമെങ്കിലും പള്ളിയിലെത്തുന്നവരുടെ ശാരീരികവും മാനസികവുമായ രോഗങ്ങളെ തൊട്ടൊക്കെ ശിഫ നൽകണേ റഹ്മാന്. മാരകമായ രോഗങ്ങൾ വന്നു പോകുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാന്. റബ്ബേ, രോഗം വല്ലാതെ വർദ്ധിച്ച കാലം, മരുന്നുകളൊന്നും വേണ്ടത്ര ഫലം ചെയ്യാത്ത കാലം, റബ്ബേ നിന്റെ മൂമിനുകളുടെ ഈമാനാണ് റഹ്മാനെ. ആ ഈമാൻ നീ കാക്കണേ റഹ്മാനെ, അത് നീ നല്ല മരുന്നാക്കണേ റഹ്മാനെ. അത് നല്ല മരുന്നാണ്, അത് ഉപയോഗിക്കണം, കുറച്ചൊക്കെ സൂക്ഷിച്ച് വെക്കണമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു റബ്ബേ. അത് നിന്നെ കണ്ടിട്ട് പറഞ്ഞതാണ് റഹ്മാനെ. നീ ഞങ്ങളെ ആശ, നീ നിരാശപ്പെട്ടു പോകുന്നതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബ്, അതിന് നൽകിയ സംഭാവനകൾ റബ്ബേ, നീ അത് നല്ല അമലായി സ്വീകരിക്കണേ റഹ്മാനെ. അതിൻ്റെ വറക്കത്തുകൊണ്ട് നല്ല മരുന്നാക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബ്, സ്വർഗത്തിൽ വെച്ച് നിന്റെ പാലും തേനും ഒക്കെ കഴിക്കാൻ ഞങ്ങൾക്കും അവർക്കുമെല്ലാം നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബ്, ഞങ്ങളോട് പലരും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ. ആ കൂട്ടത്തിൽ വലിയൊരു വിഭാഗം രോഗശമനത്തിന് ദ്വാരക്കാൻ പറഞ്ഞവർ റബ്ബേ, രോഗശയ്യയിൽ കിടക്കുന്നവർ, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവർ റബ്ബേ, ഐ സി യുകളിൽ താമസിക്കുന്നവർ, കിഡ്നി സംബന്ധമായ രോഗം ബാധിച്ചവർ, ക്യാൻസർ രോഗികൾ, തളർന്നുപോയവർ, ബോധയില്ലാതെ കിടക്കുന്നവരൊക്കെ ഉണ്ട് റഹ്മാനെ. അർഹമുർ റഹീമീന റബ്ബേ, നിന്റെ മഹദായ ഫദ്ൽ കൊണ്ട് ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ റഹ്മാനെ. ആരോഗ്യം കൊടുക്കണേ റഹ്മാന്, ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകണേ റഹ്മാന്. അർഹമുർ റാഹിമീന റബ്ബ്, ഞങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ വലിയൊരു വിഭാഗം പല കടത്തിലും വിഷമത്തിലും ബുദ്ധിമുട്ടുകളിലൊക്കെ പെട്ടവർ റബ്ബേ, കാണുമ്പോൾ വിഷമം, കടം വിഷമം ബുദ്ധിമുട്ട് പറയും റബ്ബേ, നിന്റെ മഹദായ ഫദൽ കൊണ്ട് അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ നീ തീർക്കണേ റഹ്മാനെ. നാട്ടിലും വിദേശങ്ങളിലുമൊക്കെ ചില ബിസിനസ്സുകളിൽ പൊളിഞ്ഞിട്ട് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട് റബ്ബേ, വല്ലാതെ സങ്കടപ്പെടുന്നവരുണ്ട് റബ്ബേ, നിന്റെ മഹദായ ഫദൽ കൊണ്ട്. അതൊക്കെ അവരെ കുറ്റം കൊണ്ടാണെങ്കിലും മാപ്പ് കൊടുക്കണേ റഹ്മാനെ, അവരുടെയൊക്കെ പൂർവ്വസ്തുതി തിരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെയും അവരുടെയും സകല കടങ്ങളും ബാധ്യതകളും തീർക്കണേ റഹ്മാനെ. ദുനിയാവിൽ ആർക്കെങ്കിലും വല്ല കടവോ ബാധ്യതയോ ബാക്കി വെച്ച് മരിച്ചു പോകുന്നതിനെ തൊട്ട് ഞങ്ങളെയും അവരെയും നീ കാക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബേ, മക്കളില്ലാതെ ദ്വാരക്കാൻ പറഞ്ഞ പലരുമുണ്ട് റഹ്മാനെ. മക്കളില്ലാത്തതുകൊണ്ട് ഞങ്ങളോട് പറയുന്നവർ ജാതി മത ഭേദമെന്നെ പലരും റബ്ബേ, അവർക്കൊക്കെ മക്കളെ കൊടുക്കണേ റഹ്മാനെ. ആശ മുറിഞ്ഞു പോകുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. സ്ത്രീകളുടെ വിവാഹ കാര്യത്തിൽ ദ്വാരക്കാൻ പറഞ്ഞവരുടെ റബ്ബേ, അനുയോജ്യമായ ഭർത്താക്കൾക്ക് എളുപ്പത്തിൽ വിവാഹം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്കും അവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാൻ. ആ വിഷയത്തിൽ നീ സഹായിക്കണേ റഹ്മാനെ. ഇവിടുത്തെ ഈ സ്ഥാപനങ്ങളുടെ വറക്കത്ത് കൊണ്ട് റബ്ബേ, ഈ പ്രദേശത്ത് ചുറ്റുഭാഗങ്ങളിൽ വിവാഹ പ്രായമെത്തിയ സ്ത്രീകൾ എളുപ്പത്തിൽ വിവാഹം ചെയ്തു കൊടുക്കാൻ ഇവിടെയുള്ള രക്ഷിതാക്കൾക്ക് നീ ഒരു പ്രത്യേക തൗഫീഖ് നൽകണേ റഹ്മാൻ. റബ്ബേ, സുഖപ്രസവത്തിന് ദ്വാരക്കാൻ പറഞ്ഞ പലരുമുണ്ട് റഹ്മാനെ. ഞങ്ങളുടെയും അവരുടെയും ഒക്കെ ബന്ധുമിത്രാദികളിൽപ്പെട്ട ഗർഭിണികളായ സ്ത്രീകൾ സുഖപ്രസവമായി സലാമത്താക്കണേ റഹ്മാനെ. ഓപ്പറേഷന് ഇടവരുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. അർഹമുർ റഹീമീന റബ്ബേ, ചില ഗർഭിണികളായ സ്ത്രീകൾ അവരുടെ പള്ളകളിലുള്ള കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ബേജാറായിട്ടുണ്ട് റഹ്മാനെ. ഒന്നിലധികം കുഞ്ഞുങ്ങൾ പള്ളയിലുള്ളവർ റബ്ബേ, അതുപോലെ തന്നെ വളർച്ചയില്ല, എടുത്തു കളയണം, ഹാർട്ടിന് കേട്, ലിവറിന് കേട്, തലച്ചോറിന് കേട്, അംഗവൈകല്യം എടുത്തു കളയണമെന്ന് ഡോക്ടർമാർ പറയുന്ന റഹ്മാനെ. ഞങ്ങൾ നോക്കുമ്പോൾ ഒക്കെ ജീവനുള്ള കുഞ്ഞുങ്ങൾ റബ്ബേ, ജീവനുള്ള കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യരുത് എന്ന ഞങ്ങളുടെ ഉപദേശം കേട്ട് ക്ഷമിക്കുന്ന എത്രയോ ഉമ്മമാർ അമ്മമാർ റഹ്മാനെ, നീ കാക്കണേ റഹ്മാനെ. ആ പള്ളകളിലുള്ള കുഞ്ഞുങ്ങളെ നീ കാക്കണേ റഹ്മാനെ. എന്ത് അയ്ബുകളുണ്ടോ നീ തീർക്കണേ റഹ്മാനെ. നീ വിചാരിച്ച എളുപ്പമാണ് റഹ്മാനെ, ഒരു തുള്ളി വെള്ളം കൊണ്ട് കുഞ്ഞിനെ പടച്ച റബ്ബേ, ആ കുഞ്ഞുങ്ങളുടെ സകല അയ്ബുകളും നീ തീർക്കണേ റഹ്മാനെ. പ്രസവിച്ച് പുറത്തു വരുന്നതോടെ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാക്കണേ റഹ്മാനെ, ദീർഘായുസുള്ള മക്കളാക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ ദുനിയാവും ആഹിറവും നീ നന്നാക്കണേ റഹ്മാനെ. റബ്ബേ, പലരും പല കാര്യത്തിന് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. ഞങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിലും ഉറക്കോ മറതിയോ ഇല്ലാത്ത റഹ്മാനെ, ഞങ്ങളുടെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും എളുപ്പത്തിൽ സാധിപ്പിക്കണേ റഹ്മാനെ.
റബ്ബേ ഞങ്ങളുടെ നാട്ടുകാർ, സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, ഇതുപോലെയുള്ള സ്ഥാപനങ്ങളുടെ വലിയ സഹായികൾ പല വിദേശ നാടുകളിലും താമസിക്കുന്നവരുണ്ട് റഹ്മാനെ. നീ കാക്കണേ റഹ്മാനെ, സകല ആപത്തുകളെ അപകടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അപകടങ്ങൾ വല്ലാതെ കൂടിയ കാലം നീ കാക്കണേ റഹ്മാനെ. പല നാടുകളിലും ഭൂകമ്പം നീ കാക്കണേ റഹ്മാനെ. ചുഴലിക്കാറ്റ് നീ കാക്കണേ റഹ്മാനെ. ശത്രുക്കളുടെ കൈ കാക്കണേ റഹ്മാനെ. ഭീകരന്മാരുടെ അക്രമം നീ കാക്കണേ റഹ്മാനെ. വാഹന അപകടങ്ങൾ നീ കാക്കണേ റഹ്മാനെ. കണ്ണെത്താത്ത ദിക്കുകളിൽ പോയി ജോലി ചെയ്യുന്ന റബ്ബേ, മയ്യത്ത് പട്ടിയിലാക്കി നാട്ടിൽ വരുന്ന കാഴ്ച കാണുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനേ. ജോലിയില്ലാത്തവർക്ക് മാന്യമായ ജോലി കൊടുക്കണേ റഹ്മാനേ. പലരും വിദേശങ്ങളിൽ ജോലിയില്ലാതെ റൂമുകളിൽ കഴിച്ചു കൂട്ടുന്നവരുണ്ട് റബ്ബേ, നീ മാന്യമായ ജോലി കൊടുക്കണേ റഹ്മാനേ. പലരും പല കടം വാങ്ങിയിട്ടൊക്കെ വിസിറ്റ് വിസ എടുത്ത് വിദേശങ്ങളിൽ പോയി ജോലിക്ക് അന്വേഷിക്കുന്നുണ്ട് റഹ്മാനേ. പലരും നിരാശപ്പെട്ട് മടങ്ങുന്ന റഹ്മാനേ. പല നിരാശ ബാധിച്ചിട്ട് ദ്വാരക്കാൻ പറഞ്ഞു, റബ്ബേ നീ കാക്കണേ റഹ്മാനെ. അവർക്കൊക്കെ മാന്യമായി ജോലി കൊടുക്കണേ റഹ്മാനെ. നാട്ടിലും വിദേശങ്ങളിലുമൊക്കെ കാണുന്ന സാമ്പത്തിക പ്രതിസന്ധി എളുപ്പത്തിൽ തീർക്കണേ റഹ്മാനെ. വിദേശങ്ങളിലുള്ള സാമ്പത്തിക പ്രതിസന്ധി കാരണം പല കമ്പനികളും അടച്ചു പൂട്ടുന്ന റഹ്മാനെ. റബ്ബെ പലരെയും പിരിച്ചുവിടുന്ന റഹ്മാനെ. നിന്റെ മഹദായ ഫദ്ല് കൊണ്ട് നീ കാക്കണേ റഹ്മാനെ. വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ വിയർപ്പിൻ്റെ തുള്ളികൾ റഹ്മാനെ. നിന്റെ ദീനിന് ആവശ്യമുള്ളതാണ് റബ്ബെ. നിന്റെ സാധുക്കളായ അടിമകൾക്ക് ഉപകാരമുള്ളതാണ് റബ്ബെ. അതിൻ്റെ ബറക്കത്തുകൊണ്ട് ആ നിയമത്ത് അവർക്ക് നിലനിർത്തണേ റഹ്മാനെ. അർഹമുർ റഹീമിനായ റബ്ബെ, പരക്കെ സാമ്പത്തിക പ്രതിസന്ധി നീ തീർക്കണേ റഹ്മാനെ. നിന്റെ മഹദായ ഫദ്ല് കൊണ്ട് നാട്ടിലും വിദേശങ്ങളിലുമൊക്കെ കാണുന്ന സാമ്പത്തിക പ്രതിസന്ധി നീ എളുപ്പത്തിൽ തീർക്കണേ റഹ്മാനെ. അർഹമുർ റഹീമിനായ റബ്ബെ, വിദേശങ്ങളിലും മറ്റുമൊക്കെ പല കേസുകളിൽ പെട്ടവരുണ്ട് റഹ്മാനെ. ഞങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞവർ റബ്ബെ, അതൊക്കെ അവരെ കുറ്റം കൊണ്ടാണെങ്കിലും മാപ്പ് കൊടുക്കണേ റഹ്മാനെ. അവരെയൊക്കെ സലാമത്താക്കണേ റഹ്മാനെ. ജയിലുകളിൽപ്പെട്ട് ദ്വാരക്കാൻ പറഞ്ഞ പലരുമുണ്ട് റഹ്മാനെ. നാട്ടിലും വിദേശങ്ങളിലുമൊക്കെ ജയിലുകളിൽപ്പെട്ട് പോയിട്ടുള്ള മൂമിനുകൾ റബ്ബെ, അവരെ കുറ്റം കൊണ്ടാണെങ്കിലും മാപ്പ് കൊടുക്കണേ റഹ്മാനെ. അവരെയൊക്കെ സാലിഹ്യങ്ങളാക്കണേ റഹ്മാനെ. അവരെയൊക്കെ സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുനിയാവും ആഹ്റവും നീ നന്നാക്കണേ റഹ്മാൻ. ഞങ്ങളുടെയൊക്കെ അവസാന നിമിഷം ഏറ്റവും നന്നാക്കണേ റഹ്മാനെ. മരണത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന ഘട്ടത്തിലല്ലാതെ പെട്ടെന്ന് മരിച്ചു പോകുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. എവിടെയെങ്കിലും കുഴഞ്ഞു വീണ് മരിച്ചു പോകുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. അപകടങ്ങളിൽ പെടുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. അപകടങ്ങൾ വല്ലാതെ കൂടിയ കാലം റഹ്മാനെ. വാഹന അപകടങ്ങൾ റബ്ബെ, എൽ പരക്കെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന കാലം റബ്ബേ നീ കാക്കണേ റഹ്മാനെ. പലരും വാഹന അപകടങ്ങളിൽപ്പെട്ട് പല പരിക്കും സംഭവിച്ച് ഹോസ്പിറ്റലുകളിലൊക്കെ കിടക്കുന്നവർ റഹ്മാനെ. ബോധയില്ലാതെയൊക്കെ കിടക്കുന്നവരുണ്ട് റഹ്മാനെ. നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. അങ്ങനെ പല പരിക്കും വെച്ച് നടക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥ, അവർക്കൊക്കെ പൂർവ്വസ്ഥിതി തിരിച്ചു കൊടുക്കണേ റഹ്മാനെ. റബ്ബെ അങ്ങനെ വല്ല ആപത്തുകൾ അപകടങ്ങളിൽ പെട്ടുപോകുന്നതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. നീ കാക്കണേ റഹ്മാനെ. വല്ല പരിക്കുകളും സംഭവിക്കുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. പോസ്റ്റ്മോർട്ടം നടത്തേണ്ട അവസ്ഥയെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ റഹ്മാനെ. ഭാര്യ മക്കളെ കാക്കണേ റഹ്മാനെ. സഹോദര സഹോദരികളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ബന്ധുമിത്രാദികളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാക്കണേ റഹ്മാനെ. റാഹത്തോടെ മരിക്കാൻ തോഫീക്ക് തരണേ റഹ്മാനെ. ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ക്യാൻസർ, കിഡ്നി സംബന്ധമായ രോഗം തളർന്നു പോകുന്നത് റബ്ബേ, പല പനികൾ റഹ്മാനെ നീ കാക്കണേ റഹ്മാനെ. നിന്റെ കാവലല്ലാതെ കാവലില്ല, നീ കാക്കണേ റഹ്മാനെ. അർഹമുർ റഹീമീന റബ്ബെ, സഹിക്കാൻ സാധിക്കാത്ത വേദനകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. റബ്ബെ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള വില പിടിച്ച ശക്തികൾ റബ്ബേ, ഞങ്ങളെ ഓർമ്മ ശക്തി റബ്ബേ, ഞങ്ങളെ എല്ലാം എല്ലാമായ ഞങ്ങളെ ഓർമ്മ ശക്തി റഹ്മാനെ. അവസാന നിമിഷം വരെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ബുദ്ധിശക്തി റബ്ബേ, ഞങ്ങൾക്ക് നീ ഞങ്ങളെ കാഴ്ച കേൾവി തുടങ്ങിയുള്ള എല്ലാ ശക്തികളും റഹ്മാനെ. അവസാനത്തെ വീർപ്പ് വരെ നീ കാക്കണേ റഹ്മാനെ. വല്ല അപകടങ്ങളും സംഭവിക്കുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. വല്ല രോഗവും പിടിച്ച് ശക്തി നശിച്ചു പോകുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. നീ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള വില പിടിച്ച അവയവങ്ങൾ റബ്ബേ, ഞങ്ങളെ തലച്ചോറ്, ഞങ്ങളെ ഹാർട്ട്, ഞങ്ങളെ ലിവർ, ഞങ്ങളെ കിഡ്നികൾ, ഞങ്ങളെ കൈകാലുകൾ റബ്ബേ നീ കാക്കണേ റഹ്മാനെ.
അവസാനത്തെ വീർപ്പ് വരെ കാക്കണേ റഹ്മാനെ. ഇത്ര ശക്തികൾക്കോ അവയവങ്ങൾക്കോ വല്ല കേടും ബാധിച്ചവർ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളോട് വേരക്കാൻ പറഞ്ഞവർ, ഞങ്ങളെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവർ, റബ്ബേ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ റബ്ബേ നീ ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ, കേടുകളൊക്കെ നീ തീർക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീനായ റബ്ബ്. അവസാനം ശരിയായ ഓർമ്മയോടും ബോധത്തോടും കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മരിക്കാൻ തോഫീക്ക് തരണേ റഹ്മാനെ. കാബറിലെ ഫിത്നകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങളേറ്റവും പേടിക്കുന്നതാണ് ഞങ്ങളെ കാബറുകൾ റബ്ബ്. നീയല്ലാതെ കാണാനോ കേൾക്കാനോ അറിയാനോ ഇല്ലാത്ത ആ സ്ഥലം, ആ സ്ഥലത്ത് നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ആ കബറിലേക്ക് താഴ്ത്തുന്നതോടെ സ്വർഗത്തിൻ്റെ തോപ്പുകളാക്കി തരണേ റഹ്മാനെ. മുങ്കർനക്കീറിൻ്റെ ചോദ്യങ്ങൾക്ക് എളുപ്പത്തിൽ മറുപടി പറയാൻ തോഫീക്ക് തരണേ റഹ്മാനെ. കബറിൽ നിന്ന് രണ്ടാമത് മാഷറയിലേക്കുള്ള യാത്ര സുഖകരമാക്കി തരണേ റഹ്മാനെ. മാഷറയിലുള്ള കാഠിന്യങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. നരകത്തെ തൊട്ട് കാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് സ്വർഗം തരണേ റഹ്മാനെ. ഇന്നൊരു കാര്യം ചെയ്തിട്ടുണ്ട് നരകത്തിലിടരുത്, ഇന്നൊരു കാര്യം ചെയ്തിട്ടുണ്ട് സ്വർഗം തരണം എന്ന് പറയാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല റബ്ബേ. നിന്റെ മഹദായ പദൽ കൊണ്ട് നരകത്തെ തൊട്ട് കാക്കണേ റഹ്മാനെ, സ്വർഗം തരണേ റഹ്മാനെ. സ്വർഗത്തിൽ വെച്ച് നിന്നെ കാണാൻ തോഫീക്ക് തരണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾ, സഹോദര സഹോദരിമാർ, ഉസ്താദുമാർ, സുഹൃത്തുക്കൾ, ഭാര്യ മക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരോടും കൂടി സ്വർഗത്തിൽ വെച്ച് നിന്നെ കാണാൻ തോഫീക്ക് തരണേ റഹ്മാനെ. സദാസമയത്തും നിന്റെ ലിക്കാവ് കണ്ട് ആനന്ദിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാനെ. നിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസറിലെ വെള്ളം വാങ്ങി കുടിക്കാൻ തോഫീക്ക് തരണേ റഹ്മാനെ. അവിടുന്ന് കിടക്കുന്ന മദീനയിൽ റോദാ ഷരീഫിൽ ചെന്ന് സലാം ചെല്ലാൻ തോഫീക്ക് തരണേ റഹ്മാനെ. ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാൻ തോഫീക്ക് തരണേ റഹ്മാനെ. ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ഉംറ ചെയ്യാൻ നിന്റെ ഹബീബായ നബിയെ സിയാറത്ത് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്നവർ റഹ്മാനെ, അതിൽ ഞങ്ങളെ സുഹൃത്തുക്കൾ, സ്നേഹിതന്മാർ, ബന്ധുക്കളൊക്കെ ഉണ്ട്, എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. നല്ല നിലയിൽ അമലുകളൊക്കെ മക്ബൂലായ നിലയിൽ ചെയ്ത് മടങ്ങാൻ തോഫീക്ക് തരണേ, കൊടുക്കണേ റഹ്മാനെ. റബ്ബേ ഹജ്ജിന് കൊടുത്ത് പലരും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, റബ്ബേ നീ തോഫീക്ക് നൽകണേ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബേ. നിന്റെ കഅബ ശരീഫ്, നിന്റെ ഹബീബായ നബിയുടെ റൗദാ ശരീഫ് ഒക്കെ നിലകൊള്ളുന്ന സൗദി അറേബ്യ നീ കാക്കണേ റഹ്മാനെ. ശത്രുക്കളുടെ കയ്യെ തൊട്ട് കാക്കണേ റഹ്മാനെ. ശത്രുക്കളുടെ കണ്ണിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ശത്രുക്കളുടെ വഞ്ചനകൾ, കുതന്ത്രങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മുസ്ലിം നാടുകളെല്ലാം നീ കാക്കണേ റഹ്മാനെ. പല നാടുകളിലും പല അനൈക്യവും റബ്ബെ നീ അതൊക്കെ യോജിപ്പിലാക്കണേ റഹ്മാനെ, ഐക്യത്തിലാക്കണേ റഹ്മാനെ, സുൽഹിലാക്കണേ റഹ്മാനെ. റബ്ബേ ലോകത്ത് പൊതുവേ നീ സമാധാനം നൽകണേ റഹ്മാനെ. എവിടെയും സമാധാനമില്ല, നീ സമാധാനം നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഇന്ത്യ രാജ്യം, നീ സമാധാനം നൽകണേ റഹ്മാനെ. പല ജാതി മതക്കാർ റഹ്മാനെ, ഐക്യത്തോടെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന നാട് റഹ്മാനെ, അതിനാവശ്യമായ ഐക്യവും സൗഹാർദ്ദവും നീ നിലനിർത്തണേ റഹ്മാനെ. തമ്മിൽ തച്ചി മരിക്കുന്ന കാഴ്ച കാണുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ആ ശ്രമത്തിൽ നിന്ന് നീ പിന്തിരിപ്പിക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബേ. ഇന്ത്യ രാജ്യം റബ്ബേ, നിന്റെ ദീനിൻ്റെ തുടക്കം മുതൽ നിന്റെ ശരീരത്തനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് റഹ്മാനെ. അത് ലോകാവസാനം വരെ നീ നിലനിർത്തണേ റഹ്മാനെ. ഇവിടെയുള്ള കഴിഞ്ഞുപോയ ഭരണകൂടങ്ങൾ റഹ്മാനെ, ഞങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം ഇത് നൽകി റഹ്മാനെ. ഇന്ന് നിലവിലുള്ള ഭരണകൂടങ്ങൾ, വരാനിരിക്കുന്ന ഭരണകൂടങ്ങൾ, അവർക്കൊക്കെ നല്ലത് തോന്നിപ്പിക്കണേ റഹ്മാൻ. എൻ്റെ ശരീരത്തിൽ കൈകടത്താനുള്ള ശ്രമത്തെ തൊട്ട് നീ അവരെ പിന്തിരിപ്പിക്കണേ റഹ്മാൻ. അർഹമുർ റാഹിമീന റബ്ബ്. ഇന്ത്യ രാജ്യത്ത് നിന്റെ ശരീരത്തനുസരിച്ച് ജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വന്നു പോകുന്നതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ, നീ കാക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീന റബ്ബ്. വലിയ ആശയോടുകൂടി ഉയർത്ത ഈ കൈകൾ മടക്കല്ല റഹ്മാനെ. നീ ഞങ്ങളെ മടക്കിയാൽ മറ്റൊരാളുടെ മുമ്പിൽ കൈ ഉയർത്താനില്ല റബ്ബേ. ഞങ്ങളെ മടക്കല്ല റഹ്മാനെ. നീ ദുആക്ക് ഉത്തരം ചെയ്യല് വലിയ മഹാത്മാക്കൾക്ക് മാത്രമാണെങ്കിൽ റബ്ബേ. സാധുക്കളായ പാവികളായ ഞങ്ങൾ എവിടെയാ പോവുക റഹ്മാനെ? ആരോടാ ചോദിക്ക റബ്ബേ? നീ മടക്കല്ല റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് സ്വീകരിക്കണേ റഹ്മാനെ. ബിഹഖ് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ മലിക്കു യാ ഖുദ്ദൂസു യാ സലാം يا
يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا خالق يا بارئ يا مصبر يا غفار يا قهار يا وخاب يا رزاق يا فتاح يا عليم يا قابل يا باسط يا خافض يا رافع يا معز يا مذل يا سميع يا بصير يا حكم يا عادل يا لطيف يا خبير يا حليم يا عظيم يا غفور يا شكور يا علي يا كبير يا حفيظ يا مقيت يا حسيب يا جليل يا كريم يا رقيب يا مجيب يا واسيع يا حكيم يا ودود يا مجيد يا باعث يا شهيد يا حق يا وكيل يا قبيج يا متين يا ولج يا حميد يا محصي يا مبدئ يا معيد يا محيي يا مميت يا حي يا قيوم يا واجد يا ماجد يا واحد يا احد يا فرد يا صمد يا قادر يا مقتدر يا مقدم يا مؤخر يا اول يا اخر يا ظاهر يا باطن يا والي يا متعالي يا بر يا طباب يا منتقم يا عفو يا رؤوف يا مالك الملك يا ذا الجلال والاكرام يا مقسط يا جامع يا غني يا مغني يا مانع يا ضار يا نافع يا نور يا هادي يا بديع يا باقي يا وارث يا رشيد يا صبور أجب دعوتنا وقض حوائجنا يا رب العالمين آمين برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم.